ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീമദ് അയ്യപ്പ ഭാഗവതം പ്രഥമ കാണ്ഡം വിഘ്നേശ്വര സ്തുതി. കൈലാസാചലപതിയാകുന്ന ഭഗവാന്റെ കൈകളാൽ ലാളിച്ചീടും ദ്വൈമാതുര ഭഗവാനാം ശ്രീഗണേശനായിത ദണ്ഡമാം നമസ്കാരം. ദണ്ഡനാശനത്തിനായി അടിയൻ ചെയ്തിടുന്നേൻ. സരസ്വതി സ്തുതി. വീണാപാണിയാം നീലവേണിയാൽ സരസ്വതി വീണാഗാനമായി മമ നാവിതിൽ വസിക്കേണം. ഈണമായി ഓരോ വാക്കും തോന്നേണേ ഭഗവതി. ഈണമായി നടനങ്ങൾ നാവിൻമേൽ തുടർന്നീടു. ആചാര്യസ്തുതി. അന്ധകാരാരി ഗുരു എൻ പുമാൻ മനതാരിൽ സന്തതം വസിക്കേണേ. മംഗളം വരുത്തേണേ ചിന്തയായി പോലും തവ ചിന്തയന്യേ. മമ അന്തരംഗത്തിൽ മറ്റ ചിന്തകൾ വരുത്തുല്ലേ. ആസ്ഥാന ദേവതാസ്തുതി. പൊന്മണിയണിഞ്ഞങ്ങ് വെണ്മയായി പട്ടും ചുറ്റി പെൺമണിയാളാം ലക്ഷ്മി കൺകളിൽ കുളിരേകി ഉണ്മയായി പുൽകുന്നേരം മന്ദമായി സ്മിതമൂറും. പെൺമണി രമാദേവിക്കേകനാം നാഥ ദേവ മണ്ണിതിൽ വിണ്ണിൻ തുല്യം മണ്ണിനെ നിനയ്ക്കുകിൽ കണ്ണൻ തൻ മണികണ്ഠപൂരമാം മഹാദേശം. അമ്മഹാസ്ഥലം തന്നിൽ ജന്മത്തെ കനിഞ്ഞൊരു അംബുജവിലോചന സന്തതം നമസ്കാരം. ലോലചേതസ ലോകർ ശോകരായി ചമയുമീ ലോകത്തിൽ ദുരിതങ്ങൾ ഏറുമിക്കലികാലം. ശോകവാരിധിക്കുള്ളിൽ പെട്ടുപോയടിയൻ്റെ ശോകസഞ്ചയങ്ങളെ വാരണം ചെയ്യുവാൻ ചെറ്റ് ചേതസിൽ കിരണത്തിൻ സ്ഫുരണം
കനിഞ്ഞൂനാം താരകപരബ്രഹ്മം ശ്രീ അയ്യപ്പ ഭഗവാന്റെ പദദാസനായുള്ളോരടിയുള്ളത്തിങ്കൽ പാപഭഞ്ജന സ്വാമി പാരാതിരും നീടു പങ്കജേക്ഷണൻ തൻ്റെ തങ്കമാം ഭഗവാനെ ശങ്കരേശ്വര ദേവ ശബരിഗിരീശ്വര സങ്കടനിവാരണ സന്താപാന്തക ദേവ ശങ്കരീ ദേവിക്കെന്നും പ്രിയനാം ഭഗവാനേ പങ്കചിത്തരാം മർത്യസഞ്ജയങ്ങളെ അങ്ങ് തങ്കചിത്തരാക്കിയിടും തമ്പുരാൻ മഹാദേവ തങ്കാഭപ്രഭതൂകും തമ്പുരാൻ ശബരീശ തങ്കലേക്കാക്കൂ ഘോരാതങ്കസഞ്ജയം സ്വാമി ഘോരനാം കലിതൻ്റെ ക്രൂരമാം വിനോദങ്ങൾ തോരാതെ തുടരുന്നു ദുരിതം പെരുകുന്നു പാരിതിൽ കലിഹന്താവായി വന്നവതാരം പാരാതെ ഭഗവാനും പാലിച്ചു മഹാഭാഗ്യം ഇക്കലിക്കഹം കൃതി തീർക്കുവാനവതാരം ഇമ്മഹീതലത്തിങ്കൽ ധരിച്ച ഭഗവാനെ ത്വത്പാദദാസദാസനായുള്ളോരടിയൻ്റെ അല്പത്വങ്ങളെ ആകയകറ്റി കനിവോടച്യുതസുതനാകും ത്വന്മഹാചരിതത്തെ ഇമ്മഹീതലർക്കായി രചിക്കാൻ കഴിവേകൂ ഇമ്മഹീലോകർക്കെല്ലാം നന്മകളേകൂ നിത്യം ഇക്കലിക്കഹം കൃതിയൊടുക്കി കൃപയേകൂ നമസ്തേ മോഹിനി സൂനു ലോകേശ മഹാദേവ നമസ്തേ ഭസ്മപ്രിയ ആപദ്ബാന്ധവ നാഥ മർത്യചിത്തത്തെയെല്ലാം സത്യപന്ഥാവിൽ കൂടി നിത്യവും ചരിക്കുവാൻ കനിയൂ ഭഗവാനെ സത്യവും സ്ഥിരോത്സാഹസത്തെയും അധ്വാനത്തിൻ കൃത്യശീലവും തമ്മിൽ ആദരവായ്പതും ചേർന്ന് അന്യരെ സേവിപ്പതും അങ്ങയിൽ രമിപ്പതും ഈ വിധം ഷഡ്രൂപങ്ങൾ ധർമ്മത്തെ നിനയ്ക്കുമ്പോൾ ആ മഹാധർമ്മത്തിൻ്റെ ആവശ്യം കുറയുമോ ആവത്തു ഭുവിവാസം ധർമ്മമെന്നി ആർക്കും ധർമ്മത്തെ പാലിച്ചെന്നാൽ ധർമ്മവും പാലിച്ചിടും
ധർമ്മശാസ്താവോ ധർമ്മമൂർത്തമാം മഹാദൈവം. ധർമ്മശാസ്താവേ മഹാദൈവമേ ഭഗവാനേ സമ്മോദം ഭവശ്രീയങ്ങരുളു ദയാനിധേ. ഭഗവൻ ജയ ജയ പരമേശ്വര ജയ. പലതിൽ ലസിപ്പോനി അയ്യപ്പ ജയ ജയ. പരിപാലയ ശംഭോ ഭഗവൻ മഹാപോത്തി. അയ്യപ്പ ജയ ജയ കന്മഷാപഹ സ്വാമി. ധർമ്മമായി തീർക്കു മമ കർമ്മ സഞ്ജയം ദേവ. ധർമ്മത്തിൻ രക്ഷകനായി ധർമ്മശാസ്താവായി ബ്രഹ്മം ധർമ്മമാം അവതാരത്തെ സമ്മോദം. ധരിച്ചതിൻ ചാരുവാം രഹസ്യങ്ങൾ സൂതനാം മഹാജ്ഞാനി നൈമിഷാരണ്യം തന്നിൽ ശൗനകേശ്വരന്മാർക്കായി ശ്രവിപ്പിച്ചതും പിന്നെ ലോകർക്കായി ലഭിച്ചതും നമുക്ക് മഹാഭാഗ്യ ശ്രേയസ്സിനായി തന്നെ. അയ്യപ്പ ഹരേ ദേവ ദൈവമേ ദയാ സിന്ധോ. കൈതവങ്ങളെ പൂക്കു ശ്രീഹരാത്മജാനാഥ. ശ്രീവിശ്വവിരാട് രൂപി ധർമ്മത്തെ രക്ഷിച്ചിടാൻ വിശ്വശ്രീ പ്രതീകമാം ഭാരതക്ഷേത്രത്തിങ്കൽ. ലോകങ്ങൾ രക്ഷിച്ചിടാൻ അവതാരത്തിൻ സൂത്രം ലോകേശൻ ധരിക്കുന്നു യുഗങ്ങൾ തോറും നൂനം. ധർമ്മത്തെ മറയ്ക്കുന്ന യുഗമാം കലിയിങ്കൽ ധർമ്മശാസ്താവായി ബ്രഹ്മം സമ്പൂർണാവതാരത്തെ സമ്മോദം പൂണ്ട് വാഴും. ധർമ്മഹീനരയാകെ സമ്മോദം ഖഡ്ഗിയായങ്ങൊടുക്കും ഒടുക്കത്തിൽ വരുത്തും കലിക്കന്നങ്ങാന്ത്യവും അതുപോലെ വരുത്തും. സത്യത്തിൻ്റെ കാലമാം കൃതയുഗം. ധർമ്മശാസ്താവായി മഹാ അയ്യപ്പ ഭഗവാനാം നിർമ്മല പരബ്രഹ്മം ത്വന്മഹാവിശേഷങ്ങൾ സത്വാദിഗുണത്രയയുക്തനായി കാലത്തിങ്കൽ കൃതവും. ത്രേതായുഗം ദ്വാപരം കലിയുഗം ഈ വിധം ചതുർയുഗകാലഘട്ടത്തിൻ ചക്രം ലീലയായി നടത്തുന്നു ലീലാരൂപിയാം ദേവൻ. ഇങ്ങനെ യുഗം തോറും പേരിടും അവതാരത്തിൻ്റെണ്ണത്തെയുരയ്ക്കുവാൻ കഴിയാ ഒരുവർക്കും. ധർമ്മശാസ്താവിൻ പൊരുളുരയ്ക്കാൻ ഒരുത്തർക്കും ചതുർയുഗം ലഭിക്കിലും ആവതല്ലെന്നോതുന്നീൻ.
പാരമായി പരന്നേറ്റം വലുതാം പാരാവാരതോയത്തിൽ ഒരു ബിന്ദു തുല്യനാം ഇവനുള്ളിൽ പാരമായി കൊതിയേറി വരുക നിമിത്തമായി പാരിടേശ്വരൻ ഗീതി കഥിക്കാനൊരുങ്ങുന്നേൻ പാരിടേശ്വരനായ ഭഗവാൻ അയ്യപ്പൻ്റെ ഭാരിച്ചൊരനുഗ്രഹ ഹേതുവാലതിന്നിവൻ ഹേതുവാക്കുവാൻ സ്വാമി ഭക്തരാം മഹാലോകോടികൾ പാദങ്ങളിൽ വീണിത നമിക്കുന്നേൻ കലിതൻ കരാളത്വമേറുന്ന യുഗം തന്നിൽ കഴിയും മനുഷ്യർക്ക് സൗഭാഗ്യശ്രേയസ്സിനായി പരമമുപായങ്ങൾ പരിചിൽ നിനച്ചീടാൻ പരമേശ്വര സേവ ചെയ്തീടും മുനിവൃന്ദം നൈമിഷാരണ്യം തന്നിൽ ശൗനകമുനിശ്രേഷ്ഠർ ദ്വാപരയുഗാന്ത്യത്തിൽ ചെയ്തോരു സത്രത്തിങ്കൽ ഉത്തമൻ സൂതൻ മഹാജ്ഞാനിയുമണഞ്ഞത്ര ഉത്തമർ മുനീന്ദ്രരും വന്ദിച്ചാർ സൂതപാദം ഈരേഴു ലോകം സദാ ഉത്തമാംഗത്തിൽ കാണും സൂതനും മുനിമാരോടരുളിത്തുടങ്ങിനാൻ ബ്രഹ്മാണ്ഡ രഹസ്യങ്ങൾ തോരാതങ്ങോതും തോറും ബ്രഹ്മജ്ഞർ മഹർഷീശ്വർക്കേറിനാർ ജ്ഞാനതൃഷ്ണ സാരമാം പരബ്രഹ്മം താരകസ്വരൂപമായി ശ്രീധർമ്മശാസ്താരൂപം പേറിയ ചരിതങ്ങൾ ശ്രവിപ്പാനുള്ളങ്ങളിൽ കൊതിച്ചോരു മുനീന്ദ്രരോടുറച്ചു തുടങ്ങിനാൻ അയ്യപ്പ ചരിതങ്ങൾ പഞ്ചഭൂതങ്ങൾ തന്നാൽ അല്ലാതങ്ങൊരു വസ്തു പഞ്ചലോകവും പിന്നെ പഞ്ചവും ചതുർലോകം തന്നിലങ്ങൊരേടത്തും കണ്ടിടാ ഒരുത്തർക്കും അഞ്ചിനും നാഥനാകും ഭഗവാൻ ദയാപരൻ അഞ്ചിനും അധിപനായി അപ്പനായി മരുവുന്നോൻ പഞ്ചത്വം ഭവിച്ചോരു ഭൂതരൂപങ്ങൾക്കുള്ളിൽ പഞ്ചേശൻ വസിക്കുമ്പോൾ ജീവന്മാർ ഭവിക്കുന്നു അഞ്ചിനും അച്ഛനായി അപ്പനാം ഭഗവാനെ കൊഞ്ചലായി മുഴിയുമ്പോൾ അഞ്ചപ്പനയ്യപ്പനാം പഞ്ചഭൂതങ്ങൾ നാഥൻ അഞ്ചപ്പനല്ലാതൊന്നും ഒന്നുമേ ഒരിടത്തും കാണുവാൻ എഴുതല്ലേ അങ്ങനെയുള്ളൊരഞ്ചിൻ്റെ അപ്പനാം
ത്രിലോകേശൻ നിർഗുണസ്വരൂപിയാം ചിത്സ്വരൂപമെന്നാകിലും സഗുണാകാരം പൂണ്ട് ശാസ്താവായവതാരം തിരുരൂപം ധരിച്ചു തേ ധർമ്മരക്ഷക്കായി നാഥൻ മദ്ഗുരുവര്യനാം ശ്രീവ്യാസകാരുണ്യത്താൽ അയ്യപ്പരഹസ്യത്തെ മൊഴിഞ്ഞീൻ മുനീന്ദ്രരേ ഇക്കണ്ട ലോകങ്ങൾ കേക്കനാം നാഥൻ തൻ്റെ ചൊൽക്കൊണ്ടോരവതാരത്തിൻ സാരങ്ങൾ കഥിക്കുന്നേൻ ശാസ്താവിൻ ചരിതത്തിൻ ശ്രവണഭാഗ്യം പോലും സാധിക്കും നരർക്കെന്നും നന്മതൻ പീയൂഷവും.